Hi dears, welcome back to my channel. Appo innathe ee oru video ningal endayilu avasanam vara kaanam ketta karena enne pole thanne ningal okka face cheyidittulla oru prashnam aayirikkum idu endayilu enikku idu ningaloyittu onnu share cheyanam thonnu ketta adondana enikku ottiri panigal undu pakshe adellam pending il vechittu njan odi vanni video cheyan irikkuvana pinne video ku oru ichiri sound disturbance kaanam njan karena njan fan ittirikkuvana njan nalla veilathu nu porathunu vannu keerudha bayangara choodu edukkunnundu ketta appo bayangara aayittu veyarthond irikku adondana fan ittekkana appo adinte oru cheriya sound disturbance kaanam adonnu ellarum shemikkya. അപ്പോൾ ഞാൻ പറയാൻ വന്നത് നമ്മുടെ അക്ഷയയിലെ കുറച്ച് ചേച്ചിമാരെ കുറിച്ചാണ് കേട്ടോ. നല്ല രീതിയിൽ സ്വന്തം ഡ്യൂട്ടി, അതായത് വാങ്ങിക്കുന്ന പൈസയ്ക്ക് വാങ്ങിക്കുന്ന ശമ്പളത്തിന് നല്ല അന്തസ്സായിട്ട് ജോലി ചെയ്യുന്ന ചേച്ചിമാരെ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ആ ചേച്ചിമാരെ ഒക്കെ ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തിയിരിക്കുകയാണ്. അല്ലാത്ത കുറേ ചേച്ചിമാരുണ്ട്, ആ ചേച്ചിമാരെ കുറിച്ച് എനിക്കൊന്ന് പറയണം എന്ന് തോന്നി. അപ്പോൾ അത് പറയുമ്പോൾ ചുമ്മാ വന്ന് പറയുന്നതല്ല എന്നുള്ളത് തെളിവ് സഹിതം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണണം. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇന്നത്തെ ദിവസം നടന്ന സംഭവമാണ്. എൻ്റെ ഒന്ന് രണ്ട് സർട്ടിഫിക്കറ്റ്സ് എൻ്റെ ഇന്ന് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പരാതി, അപ്പോൾ ആ സർട്ടിഫിക്കറ്റിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കണമെങ്കിൽ നമ്മൾ പരാതി കൊടുക്കണം. പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് ഫയൽ ചെയ്ത് അവിടുന്ന് ലോസ്റ്റ് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ട് അത് നമ്മൾ യൂണിവേഴ്സിറ്റിയിലൊക്കെ കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ പുതിയ സർട്ടിഫിക്കറ്റ് കിട്ടത്തുള്ളൂ, ഡ്യൂപ്ലിക്കേറ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രാവിലെ, ആക്ച്വലി ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ് പോയത്. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അപ്പോൾ അവരെന്നോട് പറഞ്ഞു ഒരു പേപ്പറിൽ ഒരു പരാതി എഴുതിക്കുമെന്ന് പറഞ്ഞു. അതായത് വളരെ നല്ല, നമ്മളൊക്കെ ഒരു കാലത്ത് പോലീസുകാരുടെ പെരുമാറ്റത്തെക്കുറിച്ച് ഒരുപാട് ട്രോളുകളൊക്കെ ഷെയർ ചെയ്തിട്ടുള്ള ആളാണ്. ഞാനും ഷെയർ ചെയ്തിട്ടുണ്ട്. എൻ്റെ FBയിലൊക്കെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസുകാരുടെ ചില പെരുമാറ്റത്തെക്കുറിച്ചൊക്കെ ഒരുപാട് ട്രോളുകളൊക്കെ ഞാനും ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ എനിക്കൊരിക്കലും അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. എന്തെങ്കിലും ഒരു ആവശ്യമായിട്ട് നമ്മളൊരു പോലീസ് സ്റ്റേഷനിൽ പോവുകയോ അല്ലെങ്കിൽ പോലീസുകാരോട് ഒരു സംസാരിക്കേണ്ട ആവശ്യം വന്നു കഴിഞ്ഞിട്ടുണ്ട്, വളരെ മാന്യമായിട്ട് തന്നെ എന്നോട് അവർ പെരുമാറിയിട്ടുള്ളൂ. അപ്പോൾ ഞാനിന്ന് പോലീസ് സ്റ്റേഷനിൽ പോയി. സ്റ്റേഷനിൽ ചെന്നപ്പോഴത്തേക്കിന് അവിടെ ഇരുന്ന സാറുമാരോട് ഇങ്ങനെ കാര്യം പറഞ്ഞു. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു ഒരു പരാതി എഴുതിക്കോളൂ, എന്നിട്ട് ആ നഷ്ടപ്പെട്ട സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയും കൂടെ അതിലൊന്ന് വെച്ചോളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ സെക്ഷൻ കൈകാര്യം ചെയ്യുന്ന സാറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ പറഞ്ഞു ഈ അപേക്ഷ നമ്മൾ ഓൺലൈൻ വഴിയാണ് ഇപ്പോൾ സബ്മിറ്റ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോസ്റ്റ് സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റ് സെൻട്രലൈസ്ഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും ഒരേ ഫോർമാറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലാതെ പലരും പല ടൈപ്പിൽ ഇതാക്കരുതല്ലോ. അതുകൊണ്ട് അങ്ങനെ ഇപ്പോൾ ഓൺലൈൻ വഴിയാണ് ഈ നമ്മൾ പരാതി കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു. അക്ഷയയിൽ പോയിട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടുന്ന് അടുത്ത അക്ഷയ തേടി പോയി. അക്ഷയയിൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്കിന് അത് അത്യാവശ്യം വലിയ അക്ഷയാണ് കേട്ടോ. ഏതാണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം നമ്മൾ അങ്ങനെ പറയുമ്പോൾ അവിടെ ജോലി ചെയ്യുന്ന എല്ലാവരെയും അത് ബാധിക്കുമല്ലോ. അങ്ങനെ ഞാനൊരു അക്ഷയയിൽ പോയി. അവിടെ അത്യാവശ്യം വലിയൊരു അക്ഷയാണ്, കുറേ സ്റ്റാഫൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ചെന്നു, ടോക്കൺ നമ്പർ കിട്ടി. ടോക്കൺ നമ്പർ കിട്ടിയപ്പം ഞാൻ അവിടെ ഇരുന്നു, വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കുമ്പം കുറച്ച് ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്, ടോക്കൺ വിളിക്കുന്ന സൗണ്ടേ കേൾക്കുന്നില്ല. അപ്പോൾ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ കുറച്ചൊരു തലക്കണം കാണിക്കാൻ ചാൻസുള്ള ആൾക്കാർ പോലീസുകാരാണ്. അവർ വളരെ മാന്യമായിട്ടാണ് കേട്ടോ നമ്മളോട് പെരുമാറിയത്. അവർ അത്രയും നന്നായിട്ട് നമുക്ക് പരാതി എങ്ങനെ എഴുതണം എന്ന് ചോദിച്ചപ്പം അതുവരെ അവർ പറഞ്ഞു തന്നു. പോലീസുകാർ പറഞ്ഞു തന്ന രീതിയിൽ തന്നെ ഞാൻ പരാതി എഴുതിയതാണ് കേട്ടോ. എന്നിട്ട് ഈ കുറേ നേരം ഇരുന്നിട്ടും ടോക്കൺ വിളിക്കാതെ ഇങ്ങനെ ഞാനിങ്ങനെ നോക്കിയിരുന്നപ്പം എന്താ പറയുക, അപ്പുറത്തുനിന്ന് എൻ്റെ ടോക്കൺ കഴിഞ്ഞിട്ടുള്ള ഒരു മൂന്നാല് നമ്പർ കഴിഞ്ഞിട്ടുള്ള നമ്പർ വിളിക്കുന്നുണ്ട്. അപ്പം ഞാൻ എഴുന്നേറ്റ് എന്ന് ചോദിച്ചു എൻ്റെ നമ്പർ വിളിച്ചല്ലോ. അന്നേരം പറഞ്ഞു അതിൻ്റെ അപ്പുറത്തിരുന്ന പെങ്കൊച്ച് ടോക്കൺ വിളിച്ചായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഞാൻ ഇനി എവിടെയെങ്കിലും വായി നോക്കിയിരുന്നപ്പം അവർ വിളിച്ച് കാണും. ഞാൻ കേൾക്കാഞ്ഞതായിരിക്കും, നമുക്ക് ഈ ഫോണെ തോണ്ടാണല്ലോ, ഫുൾ ടൈം ഫോണെ തോണ്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ട് കേൾക്കാഞ്ഞതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാനത് വിട്ടു. ഓക്കെ, ഞാൻ പറഞ്ഞു ഇന്നതാണ് എൻ്റെ ടോക്കൺ നമ്പർ എന്ന് പറഞ്ഞിട്ട് ഞാൻ കാര്യം പറഞ്ഞു. കാര്യം പറഞ്ഞപ്പം അപ്പോൾ ആദ്യം ഞാൻ അവിടെ ഇരുന്നപ്പോഴേ അവരെൻ്റെ അടുത്ത് പറഞ്ഞു അതൊരു പരാതി നിങ്ങൾ എഴുതണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ ഈ ടോക്കൺ കൊടുത്ത് ഈ പെണ്ണിൻ്റെ അടുത്ത് കാര്യം പറഞ്ഞപ്പോഴത്തേക്കിന് ഇവളെൻ്റെ അടുത്ത് പറഞ്ഞു പരാതി എഴുതണം. ഞാൻ പറഞ്ഞു എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ പരാതി കൊടുത്തു. പരാതി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിനും അവളത് വായിച്ചു നോക്കിയിട്ട് എന്നോട് പറഞ്ഞു ഇതിങ്ങനെ അല്ല എഴുതണ്ടേ, ഇന്ന പോലെ എഴുത, എന്നാലേ പോലീസുകാർ ആക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി, പോലീസുകാർ പറഞ്ഞു തന്ന രീതിയിലാണ് ഈ പരാതി എഴുതിയിരിക്കുന്നത്, അവരിങ്ങനെ മതിയെന്ന് പറഞ്ഞു, അവർ പറഞ്ഞു തന്നാൽ ഞാൻ എഴുതിയേക്കുന്നതെന്ന് പറഞ്ഞു. ആ ഓക്കെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞേച്ച് പിന്നെ ഇങ്ങനെ ഓരോ ന്യായങ്ങൾ പറയുകയാണ്. അപ്പോൾ എൻ്റെ അഡ്രസ്സിൽ ID പ്രൂഫിലെ അഡ്രസ്സും നിലവിലെ ഉള്ള അഡ്രസ്സും തമ്മിൽ അത് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല, ഇങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു ഈ ആധാർ നമ്പർ എന്ന് പറയുന്നത് നമ്മൾ എവിടെയാണെന്ന് പറഞ്ഞാലും ആൾ തന്നെയല്ലേ. നമ്മളിപ്പം നമ്മുടെ സാഹചര്യങ്ങളോട് പല സ്ഥലങ്ങളിൽ നമ്മൾ താമസിക്കേണ്ടി വരും. അന്നേരം ചിലപ്പോൾ നമ്മുടെ ഒരു ഇതേപോലെ എന്തെങ്കിലും ഒരു ഐറ്റം മിസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ അഡ്രസ്സ് ഉള്ളിടത്ത് തന്നെ പോയാണ് ഒരു പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞു നിങ്ങൾ പരാതി കൊടുക്കും, ഞാൻ സ്റ്റേഷനിൽ പോയി സംസാരിച്ചിട്ടാണ് വന്നേക്കുന്നതെന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞ് ഓക്കെ അവള് മനസ്സില്ല മനസ്സോടെ ചെയ്യാണ്. അപ്പൊ ഇതൊക്കെ പറയുമ്പോഴും ഇവളുടെ സൗണ്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് കേൾക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഈ പെൺകൊച്ചിന്റെ സൗണ്ട് എന്ന് പറയുന്നത് നമ്മൾ അവക്ക് എന്നാ പറഞ്ഞ ഒരു മൈക്ക് വെച്ച് കൊടുക്കാൻ നമുക്ക് തോന്നും, അതുപോലെ സൗണ്ട് ഇല്ല, ഇങ്ങനെ പമ്മി പമ്മിയാ പറയുന്നത്. അപ്പൊ ഞാൻ ഓർത്ത് ചില മനുഷ്യരുണ്ടല്ലോ ഇങ്ങനെ സൗണ്ട്, ഇപ്പൊ ഞാനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് നാടും പൊട്ടുന്ന പോലെ സംസാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പഞ്ചായത്ത് ചിലപ്പോൾ കേൾക്കാൻ പറ്റും, അതുപോലെ സൗണ്ടിൽ സംസാരിക്കുന്ന ഒരാളാണ് ഞാൻ. ചിലരുണ്ടല്ലോ പതുക്കെ സംസാരിക്കുന്നവർ, പൊതുവെ വോയിസ് കുറവുള്ള ആൾക്കാരുണ്ടല്ലോ. ഞാൻ വിചാരിച്ചു ഇത് ആ കൂട്ടത്തിൽപ്പെട്ട ഒരു പെൺകൊച്ചായിരിക്കും, ഓക്കെ പോട്ടെ ഒച്ചയില്ലേലും വേണ്ടിയുള്ള നമുക്ക് നമ്മുടെ കാര്യം നടന്നാൽ മതിയല്ലോ. അപ്പം അതിന്റെ കൂട്ടത്തിൽ തന്നെ ഇവർക്ക് കൊറോണ വന്നത് മാത്രമേ ഇവർ അറിഞ്ഞിട്ടുള്ളൂ, കൊറോണ പോയത് ഇവർ അറിഞ്ഞിട്ടില്ല. അവർ ബാക്കി ഒരു പ്രോട്ടോക്കോളും നോക്കുന്നില്ലെങ്കിലും അവരുടെ അവരിരിക്കുന്ന ചെയറ്, അതിൻ്റെ ഫ്രണ്ടിലൊരു വലിയ ടേബിള്, ആ ടേബിള് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചെയറ്, ആ ചെയർ ഇങ്ങനെ ഇട്ട് കസേര ഇങ്ങനെ ഇത് കയറ് വെച്ച് കെട്ടി വെച്ചേക്കും കേട്ടോ. അതായത് നമുക്ക് ഇരിക്കാനല്ല കസേര, അവർ ആ ഒരു അകലം പാലിച്ചുകൊണ്ടിരുന്നതാ, കോവിഡിൻ്റെ പ്രോട്ടോക്കോളിലുള്ള അകലം പാലിക്കാൻ വേണ്ടിയിട്ട് ഇട്ട കസേര. കോവിഡ് പോയതൊന്നും അവർ അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. പക്ഷെ ആരുടെ മുഖത്ത് മാസ്ക് ഞാൻ കണ്ടില്ല, അവിടെ ഞാൻ സാനിറ്റൈസറും കണ്ടില്ല, പക്ഷേ ഈ കസേര മാത്രം മാറാതെ അവിടെ തന്നെയുണ്ട്. അപ്പം ഇത്രയും സ്പേസ് നമുക്കും അവർക്കും ഇടയിലുണ്ട്. അവരിയിരിക്കുന്ന ചെയറ് വലിയൊരു ടേബിള്, ടേബിള് കഴിഞ്ഞിട്ടൊരു ചെയറും കൂടെ കഴിഞ്ഞിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവർ പറയുന്ന ഇത്രയും പതുക്കെ പറയുമ്പോൾ നമുക്കൊന്നും കേൾക്കാമല്ലോ. പിന്നെ നമുക്ക് തോട്ടിക്കോല് പോലെ പൊക്കം ഉള്ളതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് വളഞ്ഞെന്ന് ഏന്ന് ചോദിച്ച് കാര്യം കേട്ട് അവർ ചോദിക്കുന്നതിനൊക്കെ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതൊക്കെ പറഞ്ഞു ഇതെല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു വിധത്തിൽ പരാതി അവൾ ഓക്കെ ചെയ്യാം എന്നുള്ള രീതിയായി. അത് കഴിഞ്ഞ് സത്യത്തിൽ ഒന്നേകാ മണിക്കൂർ ഞാൻ അവിടെ നിന്ന നിപ്പിൽ നിന്നു. കാരണം നമുക്ക് ഇരിക്കാൻ അവിടെ അപ്പുറത്ത് ചെയറുകളുണ്ട്, ടോക്കൺ കിട്ടിക്കഴിയുമ്പോൾ ഇരിക്കാൻ ചെയറുകളുണ്ട്. പക്ഷെ നമുക്ക് ഈ അക്ഷയയിലെ ചേച്ചിമാരുടെ മുമ്പിൽ ഇരിക്കാൻ പാടില്ല, നമുക്ക് എന്തോ ഭയങ്കര അയിത്തം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ ഇരിക്കാൻ പാടില്ല, കസേര അവരവിടെ കെട്ടിവെച്ചേക്കുവാണല്ലോ അകലം പാലിക്കാൻ. നമ്മളവിടെ ഇങ്ങനെ നിന്നോണം, നമ്മൾ എന്നാ പറയുന്നത്, എനിക്ക് തോന്നുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മുമ്പിൽ ചെന്നാൽ പോലും കുറച്ചു നേരം നിന്ന് കഴിയുമ്പോൾ ഇരിക്കാനുള്ളൊരു ചാൻസ് കിട്ടുമെന്ന് തോന്നുന്നു. മനുഷ്യത്വത്തിൻ്റെ പേരിലല്ലേ ഇരുന്നോളാൻ പറയുമെന്ന് തോന്നുന്നു. ഇത് അവിടെ നിൽക്കണം, ഒന്നേകാ മണിക്കൂറാണ് ഞാൻ അവിടെ നിന്നത്, ഒന്നേകാ മണിക്കൂർ നിന്നിട്ട്. അപ്പം ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പരാതിയാണ് ഈ പുള്ളിക്കാരത്തെ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. അത് പുള്ളിക്കാരിയുടെ വിരലിന് നോവും, കമ്പ്യൂട്ടറിന് നോവും, മൗസിന് നോവും, ഈവൻ ആ കമ്പ്യൂട്ടർ ഇരിക്കുന്ന ടേബിൾ ഉണ്ടല്ലോ ആ ടേബിളിന് വരെ നോവും എന്നുള്ള രീതിയിൽ ആ കീബോർഡിലൊക്കെ ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെയാണ് കേട്ടോ ടച്ച് ചെയ്യുന്നത്. കണ്ടപ്പോൾ എനിക്ക് അത്രയും ദേഷ്യം വന്നു. എന്നാലും പോട്ടെ, നമ്മുടെ കാര്യം നടക്കണമല്ലോ. അപ്പം ഇങ്ങനെ ഓരോ അക്ഷരങ്ങളും പെറുക്കി ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും പോട്ടെന്ന് വിചാരിച്ചു. ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും അപ്പുറത്തെ ടേബിളിലേക്ക് തിരിഞ്ഞ ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ അവരോട് എന്തെങ്കിലും കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും, പിന്നെ ഇപ്പുറത്തെ ടേബിളിലേക്ക് തിരിഞ്ഞ് അങ്ങോട്ടും കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും. ഇതിനിടയിൽ ഇവർക്ക് വരുന്ന കുറേ ഫോൺ കോൾസ് ഉണ്ട്, പേഴ്സണൽ കോൾസ് വരുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഭയങ്കര ഇതായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് അപ്പുറത്തെ ടേബിളിൽ നിന്ന് ഒരു പേപ്പർ കിട്ടി. ആ പേപ്പർ മേടിച്ചിങ്ങനെ ഈ കീബോർഡിൻ്റെ കീഴെ വെക്കുന്ന ഞാൻ കണ്ടു. ഞാൻ ഓർത്തോണ്ടിരിക്കുന്ന എൻ്റെ പരാതിയാണ് ഈ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പരാതി അത്രയ്ക്ക് അതിനുമാത്രം ഒന്നും ടൈപ്പ് ചെയ്യാനുള്ളതില്ല, അത് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. ഞാൻ ഓർത്ത് ശരി എൻ്റെ ആയിരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ നോക്കുമ്പോൾ ഈ താഴെ വെച്ച പേപ്പറെ നോക്കി അതാണ് ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ മാഡം. എനിക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ നോക്കിയപ്പോൾ അവിടെ ഒത്തിരി പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഞാൻ ടോക്കൺ എടുത്തിട്ട് അവിടെ ഇരുന്നപ്പോൾ ഞാൻ കണ്ടായിരുന്നു വേറെ നല്ല പ്രായമായ ആൾക്കാരൊക്കെ അവിടെ വന്ന് ഇതേപോലെ കുറേ നേരം നിൽക്കുന്ന ഞാൻ കണ്ടായിരുന്നു. ഞാൻ എനിക്ക് നന്നായിട്ട് റിയാക്ട് ചെയ്യണം തോന്നി. പക്ഷേ അന്നേരം ഞാൻ ഓർത്തിപ്പോൾ നമ്മുടെ ആവശ്യം നടക്കണമല്ലോ. എനിക്ക് തോന്നുന്നത് നമ്മൾ എന്നെപ്പോലെ എല്ലാവരും ചിന്തിക്കുന്നതായിരിക്കും, നമ്മുടെ ആവശ്യം നടക്കണമല്ലോ. ഇപ്പോൾ ഇവരോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരത് ചെയ്തു തരത്തില്ല, പിന്നെ നമുക്ക് നമ്മുടെ ആവശ്യം നടക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മിണ്ടാതുന്നു. അതും കഴിഞ്ഞ് അപ്പം ഈ മാഡം ഇങ്ങനെ എന്നാ പറഞ്ഞത് എന്നെ അവിടെ ഇങ്ങനെ നിർത്തിക്കൊണ്ട് അപ്പുറത്തുനിന്ന് കിട്ടിയ പേപ്പർ നോക്കി ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് എനിക്ക് മനസ്സിലായപ്പോഴത്തേക്കിന് എൻ്റെ മുഖഭാവമൊക്കെ പതുക്കെ മാറി. ഞാൻ ആ പേപ്പറിലോട്ടൊന്ന് നോക്കി, ഈ പുള്ളിക്കാരത്തിനെ ഒന്ന് രൂക്ഷമായിട്ട് നോക്കി. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ പതുക്കെ ഫോൺ ഇങ്ങനെ എടുത്ത് ക്യാമറ ഓൺ ചെയ്യാൻ വേണ്ടി തന്നെയായിരുന്നു, ക്യാമറ ഓൺ ചെയ്യാൻ വേണ്ടി തന്നെ. അപ്പം എൻ്റെ ആ നോട്ടത്തിൽ നിന്ന് എന്തോ ഒരു പന്തികേട് തോന്നിയത് കൊണ്ടായിരിക്കാം പെട്ടെന്ന് ആ പേപ്പർ മാറ്റിയിട്ട് പിന്നെ എൻ്റെ ആധാർ കാർഡൊക്കെ നോക്കി അടിച്ചു തന്നു. ഇതെല്ലാം ചെയ്തൊക്കെ തന്ന് അതൊക്കെ അപ്പം എന്നാ പറയുന്നത് ഭയങ്കര എന്തോ പുള്ളിക്കാരി ആർക്കാനും വേണ്ടി ഓക്കാനിക്കാൻ നമ്മൾ പറയത്തില്ലേ ആ ഒരു രീതി. അതായത് അവിടെ ഇരിക്കാൻ പുള്ളിക്കാരിക്ക് അല്ലെങ്കിൽ അവിടെ വരുന്നവരോട് മാന്യമായിട്ട് പെരുമാറാനോ ഒന്നും യാതൊരു ഇതും പുള്ളിക്കാരത്തേക്കില്ല. അങ്ങനെ ഒരു വിധത്തിൽ ഒന്നേകാ മണിക്കൂറത്തെ നിപ്പിന് ശേഷം എനിക്ക് തോന്നുന്ന ഈ നിപ്പ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ നിന്നിട്ടില്ല. സ്കൂളിൽ അസംബ്ലിക്കും ഒക്കെ ഒരു അഞ്ച് മിനിറ്റ് നിൽക്കുമ്പം എനിക്ക് ഭയങ്കര ദേഷ്യം വരുമായിരുന്നു. ആ ഞാൻ ഒന്നേകാ മണിക്കൂർ അവിടെ നിന്ന് എനിക്കിത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അക്ഷയയിൽ ഞാൻ അങ്ങനെ നോർമലി അധികം കാര്യങ്ങൾക്ക് എനിക്ക് പോകേണ്ടി വന്നിട്ടില്ല.
അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ഇത് വന്നത്. എപ്പോഴും പോകുന്നവർക്കാണെങ്കിൽ ചിലപ്പോൾ ഇത് സ്ഥിര അനുഭവമായിരിക്കും. അപ്പം നമ്മൾ പലപ്പോഴും റിയാക്ട് ചെയ്യാതെ പോകുന്ന നമ്മുടെ അന്നേരത്തെ ആവശ്യം നടക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഓക്കെ, ഞാൻ എന്താ പറയുക, ഇത് ഒരു വിധത്തിൽ ഈ പുള്ളിക്കാരത്തിയുടെ അടുത്തുനിന്ന് പരാതിയൊക്കെ ഒന്ന് ഒപ്പിച്ച് ഒന്നേകാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കിനും അവിടുന്ന് ഞാൻ ഇപ്പുറത്തെ കൗണ്ടറിൽ, അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ വണ്ടിയുടെ ഒരു പെറ്റിയുണ്ട് അതും കൂടെ അടയ്ക്കണം എന്ന് പറഞ്ഞു. ഇങ്ങനെ കാണിച്ചു, വായിക്കാത്തൊന്ന് മുത്തുപൊഴിയോ. പുള്ളിക്കാരത്തിയുടെ വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ കാരണവരെ ഓർത്തില്ല, അവളുടെ വായിൽ നിന്ന് മുത്തുപൊഴിയുന്നു. ആ ഒരു രീതിയിലാണ് അത്രയും സൗണ്ട് കുറച്ച് ഭയങ്കര ഒരു എന്നാ പറഞ്ഞേ, ഈ ഭയങ്കര പോസൊക്കെ കാണിച്ച് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ച് സംസാരിക്കത്തില്ലേ, ആ ഒരു ആറ്റിറ്റ്യൂഡാണ് മൊത്തത്തിൽ പുള്ളിക്കാരത്തി. എനിക്ക് സത്യത്തിൽ എനിക്ക് അരച്ച് കളിക്കി തന്നാൽ ഒറ്റ വലിക്ക് കുടിക്കാനുള്ള ദേഷ്യം വന്നു കേട്ടോ. അപ്പോൾ വണ്ടിയുടെ പെറ്റി ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും ഇങ്ങനെ ഒരു കാട്ടായം കാണിച്ചു. അപ്പോൾ ഞാൻ ഓട്ടോമാറ്റിക്കലി അപ്പുറത്തെ കൗണ്ടറിലേക്ക് പോയി. തൊട്ടടുത്ത കൗണ്ടറിൽ ചെന്നപ്പോൾ വളരെ മാന്യമായിട്ട് പെരുമാറുന്നൊരു ചേച്ചി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് ഇന്നപോലെ വണ്ടിക്കൊരു പെറ്റിയുണ്ട് എന്നൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, അതൊന്ന് ചെക്ക് ചെയ്യാനാന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു RC ബുക്കിൻ്റെ അത് വേണമെന്ന് പറഞ്ഞു, അതൊക്കെ കൊടുത്തു. ആ ചേച്ചി അതൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ മാറിയ ആ സ്ഥലത്തേക്ക് ഒരു അപ്പച്ചൻ, നല്ല പ്രായമുണ്ട് ആ അപ്പച്ചന്, എത്രയാന്ന് പറഞ്ഞാൽ ഒരു 10-75 വയസ്സിന് മേലെ പ്രായമുണ്ട് അപ്പച്ചൻ. അങ്ങനെ നിൽക്കാനൊന്നും വയ്യ, തീരെ അവശതയുള്ള ഒരു അപ്പച്ചൻ അവിടെ വന്നു. ഈ അപ്പച്ചൻ വന്നിട്ട് അപ്പച്ചൻ്റെ ആധാർ കാർഡിൽ അപ്പച്ചൻ്റെ പേരിൻ്റെ കൂടെ വല്യപ്പൻ്റെ പേരും, അപ്പച്ചൻ്റെ അല്ലാത്ത ID പ്രൂഫിൽ അപ്പച്ചൻ്റെ പേരിൻ്റെ കൂടെ അപ്പൻ്റെ പേരും, അങ്ങനെ ഇനിഷ്യല് മാറിപ്പോയതാണ്. അപ്പോൾ അപ്പച്ചന് വേണ്ടത് 1 & 7 അങ്ങനെ എന്തോ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, രണ്ടും ഒരാളാണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് മേടിക്കാനാണ് അപ്പച്ചൻ വന്ന വില്ലേജ് ഓഫീസറിൽ. അവക്ക് അപ്പച്ചൻ പറയുന്നൊന്നും മനസ്സിലാകുന്നില്ല. നോർമലി നമ്മൾ ഒരു കാര്യം പറയുമ്പോഴുള്ള ആ ഒരു ക്ലാരിറ്റി, അല്ലെങ്കിൽ നമുക്ക് ഇതിനെക്കുറിച്ച് നമ്മുടെ ഒരു ജനറേഷന് പറയാൻ അറിയാവുന്ന അത്രയും ഈ പ്രായമായ ആൾക്കാർക്ക് പറയാൻ അറിയത്തില്ല. അപ്പോൾ അവർ പറയുമ്പോൾ നമ്മൾ കുറച്ചൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. പണ്ടത്തെ ആൾക്കാരൊക്കെ അത്രയ്ക്ക് അങ്ങോട്ടൊരു എന്നാ പറയുന്നത്, നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ ഇതൊക്കെ ക്ലിയർ ആയിട്ട് പറയാൻ അറിയിരിക്കും. അല്ലാതെ ഉള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായി മനുഷ്യർക്ക് അങ്ങനെ പറയാൻ അറിയാം എന്നെനിക്ക് തോന്നുന്നില്ല. ഈ അപ്പച്ചൻ പറയുന്ന ഒന്നും ഇവക്ക് മനസ്സിലാവുന്നില്ല. അവൾ ഭയങ്കര ജാടയിട്ട് എന്താ മനസ്സ്, അത് ഇവിടെയല്ല അവിടെയാണ് ഇവിടെയാണെന്നൊക്കെ പറഞ്ഞ് ഇവള് ഭയങ്കര ന്യായങ്ങൾ പറയുകയാണ്. ലാസ്റ്റ് അപ്പൊ ഈ അപ്പച്ചനെ ചെവിയും കേൾക്കത്തില്ല, അപ്പച്ചനെ ഇച്ചിരി ഒച്ചാല് നമ്മൾ പറഞ്ഞാലേ കേൾക്കത്തുള്ളൂ. അപ്പൊ ഇവള് പറയുന്നൊന്നും അപ്പച്ചൻ കേൾക്കുന്നില്ല. അപ്പച്ചൻ ഏ ഹേ എന്ന് ചോദിച്ചാൽ ഇതിനെന്നാ ഞാനൊക്കെ അങ്ങോട്ട് ഇങ്ങനെ നീണ്ടു എന്ന പോലെ ഈ അപ്പച്ചൻ അങ്ങനെ ഇച്ചിരി അങ്ങോട്ട് മുന്നോട്ട് ആഞ്ഞു ചെല്ലാനുള്ള ആർക്കൊന്നും ഇല്ല. എന്നിട്ട് കുറച്ചു നേരം ആയപ്പോഴത്തേക്കിനും എന്റെ പിടിവിട്ടു. അപ്പം ഞാൻ അപ്പച്ചനോട് ചോദിച്ചു, എന്നാ അപ്പച്ച പ്രശ്നം എന്നാന്ന് ചോദിച്ചു. അന്നേരം അപ്പച്ചൻ എന്നോട് മോളെ ഇന്ന പോലെ കാര്യം എന്ന് പറഞ്ഞു. ഞാനത് പെണ്ണിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഈ പെണ്ണ് എന്നോട് ഇതേപോലെ തന്നെ പതുക്കെ പറഞ്ഞ് ഞാനത് ഈ അപ്പച്ചനോടും പറഞ്ഞു കൊടുത്തു. അപ്പം ഞാൻ അവിടെ കിടന്ന് ഇട്ട് നാടും പൊട്ടുന്ന പോലെ അപ്പച്ചനോട് പറഞ്ഞുകൊണ്ടിരിക്കുക, കഥാപ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുക. അപ്പച്ച അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം ഇതെല്ലാം അവരോട് ചോദിക്കും, ഞാനിവിടെ പറയും. അപ്പച്ചൻ പറയുന്ന അവിടെ പറയും, ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ രണ്ടുപേരും പറയുന്ന മലയാളമാണ്. ഇച്ചിരി ഒച്ചയെ പറഞ്ഞാൽ അല്ലെങ്കിൽ ആ പെണ്ണൊന്നും മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ തീരുന്ന വിഷയമേ ഉള്ളൂ. അതെല്ലാം കഴിഞ്ഞ് ഒരു വിധത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി, അപ്പച്ചൻ്റെ കാര്യം സോൾവ് ആക്കി വിട്ടു. ഇതൊക്കെ കഴിഞ്ഞ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് ഈ ഇനി പറയാൻ പോകുന്ന കാര്യമാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞപ്പം അത്രയും നേരം ഈ വായിന്ന് മുത്തുപൊഴിയും എന്നുള്ള രീതിയിൽ ഭയങ്കര സൈലൻ്റായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നവൾ ഇങ്ങേയറ്റത്തെ കസേരയിലിരുന്നവൾ അങ്ങേയറ്റത്തെ കസേരയിലിരുന്ന പെണ്ണിനോട് വിളിച്ചൊരു വർത്തമാനം പറഞ്ഞപ്പം ഞാൻ ഓർത്ത് ഇവളുടെ തൊണ്ടേന്നാണോ ഈ സൗണ്ട് വരുന്നതെന്ന്. അപ്പം നമ്മളെയൊക്കെ ഒരുമാതിരി കോമാളിയാക്കിക്കൊണ്ട് ഇവളിങ്ങനെ പതുക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, നമ്മൾ എന്ന് ചോദിച്ച് ചോദിച്ച് ചെല്ലണം. അവൾക്കതൊരു രസമാണ്, അവൾക്ക് നല്ല സൗണ്ടിൽ സംസാരിക്കാൻ അറിയാവുന്ന പെണ്ണാണ്. അവൾ നല്ല സൗണ്ടിൽ അപ്പുറത്തിരിക്കുന്ന പെണ്ണിനോട് പറയുന്നത് ഞാൻ എൻ്റെ ചെവിക്ക് കേട്ടു. ഓക്കെ, അതും പോട്ടെ, നമ്മളോടൊക്കെ ചെയ്യുന്നത് പോട്ടെ, നമുക്ക് പിന്നെ ഇച്ചിരി നേരം നിൽക്കാനോ അല്ലെങ്കിൽ വീണ്ടും കിടന്ന് അലക്കാനോ ഉള്ള ഒരു ഇച്ചിരി ആരോഗ്യമുണ്ടെന്ന് വിചാരിക്കും. പ്രായമായി വരുന്ന മനുഷ്യന്മാരോട് കുറച്ച് കരുണയും മനുഷ്യത്വവും കാണിച്ചുകൂടെ, അത് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. കാരണം നിങ്ങൾ വന്നപ്പം ഈ അക്ഷയ നിങ്ങളുടെ തലയെ ചുമന്നുകൊണ്ട് വന്ന കാര്യമൊന്നുമല്ല, നിങ്ങളും നമ്മളെപ്പോലെ തന്നെയുള്ള സാധാരണക്കാരാണ്. ഇന്നത്തെ കാലത്ത് നമുക്ക് എന്ത് ഗവൺമെന്റിന്റെ എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും അക്ഷയയിൽ ചെന്നാലേ നടക്കത്തുള്ളൂ. അവിടെ തന്നെ വെണ്ടയ്ക്കാമുഴുപ്പിൽ എഴുതി വെച്ചിട്ടുണ്ട്, ജനസേവന കേന്ദ്രങ്ങൾ അക്ഷയൻ 2 & 2 ഗവൺമെന്റിന്റെ അംഗീകാരത്തോടു കൂടിയ ജനസേവനങ്ങൾ അക്ഷയയിൽ മാത്രമേ കിട്ടത്തുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഒരു മറ്റല്ല ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അക്ഷയ എന്ന് പറയുന്ന ജനസേവന കേന്ദ്രം തന്നെയാണ് ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളോട് സേവിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നിങ്ങൾ അവിടെ ഇരിക്കുന്നത്. അതും നിങ്ങളുടെ ഓശാരത്തിനല്ല ഞങ്ങൾ അങ്ങോട്ട് വരുന്നത്, ഒരു രീതിയിലും നിങ്ങളുടെ ഓശാരത്തിനല്ല വരുന്നത്. ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്ന കാര്യത്തിന് നിങ്ങൾ അവിടുന്ന് ശമ്പളം നിങ്ങൾ മേടിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന സർവീസിന് ഞങ്ങൾ മാന്യമായിട്ട് നിങ്ങൾ പറയുന്ന തുക അവിടെ പേ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ വന്ന് ഓശാരത്തിൽ ചുമ്മാ അവിടെ നിന്ന് നിങ്ങളുടെ സർവീസ് മേടിച്ചുകൊണ്ട് പോകുന്നവരല്ല, നിങ്ങൾ ശമ്പളം മേടിക്കുന്നവരല്ലേ. അത്യാവശ്യം നിങ്ങൾക്കതൊന്ന് ചിന്തിച്ചുകൂടെ. അത്രയും
അത്രയും വിഷമം വന്നിട്ടോ. കാരണം എന്നോട് ചെയ്തത് പോട്ടെ, ആ ഒരു അപ്പച്ചൻ അവിടെ നിന്ന് ആ അപ്പച്ചൻ എന്നാ പറയണ്ടെന്ന് അപ്പച്ചനും അറിയത്തില്ല, ഇവള് പറയുന്നൊന്നും ഈ അപ്പച്ചൻ കേൾക്കുന്നുമില്ല, എല്ലാം കൂടെ ആയപ്പോഴത്തേക്കിനും എനിക്കത് കണ്ടപ്പോൾ ഒത്തിരി വിഷമം വന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഒക്കെ ഈ അക്ഷയല ചേച്ചിമാരെ കുറിച്ച് ഒരുപാട് ട്രോളുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, അതൊക്കെ കണ്ട് ആസ്വദിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇന്നാണ് എനിക്ക് റിയൽ ആയിട്ട് ആ ഒരു അനുഭവം ഉണ്ടായത്. പക്ഷെ ആ പെണ്ണ് ഇരുന്നതിന് തൊട്ടിപ്പുറത്തിരുന്ന ചേച്ചി അത്രയും മാന്യമായിട്ടാണ് പെരുമാറിയത് കേട്ടോ. എനിക്ക് പെട്ടെന്ന് എൻ്റെ വണ്ടിയുടെ ഇതെല്ലാം ചോദിച്ച് ഇതെല്ലാം പറഞ്ഞു തന്നു, ഇന്നപോലാണെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ ആ പൈസ ഓക്കെ അടച്ചേക്കാന്ന് പറഞ്ഞു. അന്നേരം ആ ചേച്ചി എനിക്ക് പെട്ടെന്ന് പടപടയെന്ന് കാര്യങ്ങൾ ചെയ്തു തന്നു കേട്ടോ. പക്ഷെ അപ്പുറത്തിരുന്നവൾ എന്നോട് ചെയ്തത് എനിക്ക് അത്രയും ദേഷ്യം വന്നു. അതുപോലെ തന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പുറത്തോട്ട് ഇറങ്ങിയപ്പം ആ അപ്പച്ചൻ അവിടെ അങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങാൻ ഇങ്ങനെ ബുദ്ധിമുട്ടി നിൽക്കുക, കാരണം നല്ല പ്രായമുണ്ട്, മേളില അക്ഷയ. അപ്പച്ചൻ ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങാൻ നിൽക്കുക. അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, മോളെ ഇതിപ്പം ഞാൻ ഇനി എന്നാ ചെയ്യണ്ടേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അപ്പച്ച അപ്പച്ചൻ ഇന്ന പോലെ ചെയ്താൽ മതി. അന്നേരം എന്നോട് പറയാം, നമ്മൾ അറിയാൻ മേലാത്തവർ വന്നു കഴിഞ്ഞാലേ ഇവരിട്ട് കണ്ടമാനം നമ്മളെ കുഴയ്ക്കും, ഇതൊന്നും അറിയത്തില്ല. ഈ വണ്ടി പുള്ളി എന്തോ വണ്ടിയുടെ സംബന്ധമായ എന്തോ പേപ്പർ ശരിയാക്കാൻ വന്നതാണ്, ഈ വണ്ടി ഞാൻ ഉപയോഗിക്കാനൊന്നും അല്ല, പക്ഷെ ഇനി ഒരു തൊല്ല വേണ്ടല്ലോ എന്ന് ഓർത്തിട്ടൊന്ന് ശരിയാക്കാന്ന് വെച്ചതാ, അതിപ്പോൾ ഇത് അതിനേക്കാളും വലിയ തൊല്ലയായി മോനെ എന്ന് പറഞ്ഞു. എന്നുവെച്ച് അപ്പച്ചൻ എന്നോട് പറഞ്ഞു, വേറൊരു സ്ഥലത്തൊരു അക്ഷയുണ്ട്, അവിടെ ചെന്നാൽ ഇതേപോലൊക്കെ തന്നെ ആയിരിക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല അപ്പച്ച, അവിടെ ചെന്നാൽ ചിലപ്പോൾ ഇച്ചിരി കൂടെ മര്യാദയ്ക്ക് അവർ പറഞ്ഞു തരുമായിരിക്കും, ഇവിടെ നല്ല തിരക്കുണ്ടല്ലോ. അപ്പച്ചൻ എന്നാൽ അങ്ങോട്ട് പോകുന്നു പറഞ്ഞു. അങ്ങനെ ആ അപ്പച്ചൻ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ ഞാൻ പൊക്കോട്ടെ അപ്പച്ചാന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്തോണ്ട് വലിയ ഉപകാരം മനെ കൊച്ചുണ്ടായിരുന്നതുകൊണ്ട് അവർ പറഞ്ഞു പകുതി ഇല്ലെങ്കിൽ ഞാൻ കേൾക്കത്തില്ലായിരുന്നു എന്ന് പറഞ്ഞു. എനിക്കത് കേട്ടപ്പോൾ ഒത്തിരി വിഷമം വന്നു, കാരണം നമ്മളും പ്രായമാകും, നമുക്കും പ്രായമാകും, ഇപ്പം നമ്മളും കടന്നു പോകേണ്ട ഒരു ഫേസാണിത്. അതുമല്ല, ഈ അക്ഷയയിൽ ഇരിക്കുന്ന ചേച്ചിമാരൊക്കെ ജീവിതകാലം മൊത്തം അവിടെ ഇരിക്കത്തൊന്നും ഇല്ലല്ലോ. നാളെ നിങ്ങൾ അവിടുന്ന് മാറി കഴിയുമ്പോൾ നിങ്ങളും ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ പോയി നിൽക്കേണ്ട ഒരു അവസ്ഥ വരും. ഈ ഗവൺമെൻറ് സെർവൻസ് എന്നാണ്, ഈ ഗവൺമെൻറ് ജോലിക്കാരെ നമ്മൾ പറയുന്ന ഗവൺമെൻറ് സെർവൻസ് എന്നാണ്. എന്ന് പറഞ്ഞ പോലെ അക്ഷയയിൽ ഇരിക്കുന്നവരോടും ഇതേ പറയാനുള്ളൂ, നിങ്ങൾ ഞങ്ങളെ സേവിക്കാനിരിക്കുന്നവരാണ്, ആരും ആരുടെ അടിമകളല്ല. നിങ്ങൾ ആ ഒരു കസേര കയറിയിരുന്ന ആ ഒരു കമ്പ്യൂട്ടറിലോട്ട് കൈവെക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ വിചാരം ഞങ്ങളാരും കമ്പ്യൂട്ടർ കണ്ടിട്ടില്ലെന്നും അതേപോലെ തന്നെ ഞങ്ങൾക്കാരൊക്കെ ഇതൊന്നും അറിയത്തില്ലെന്നും ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. നമുക്കും അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാവുന്നവരാണ്, നമ്മളും വിദ്യാഭ്യാസം ഉള്ളവരും വിവരമുള്ളവരും ലോകം കണ്ടിട്ടുള്ളവരുമാണ്. പിന്നെ നിങ്ങൾ ആ ഒരു കസേരയിൽ ഇരിക്കുന്നു, ഞങ്ങൾക്കല്ലാതെ ഇപ്പം പണ്ടത്തെ കണക്കാണെങ്കിൽ നേരിട്ട് ഓഫീസിൽ പോയി നമ്മൾ കാര്യം പറഞ്ഞ് അവിടെ അപേക്ഷ കൊടുത്ത് കാര്യങ്ങൾ ചെയ്യാൻ നമുക്കറിയാം. പക്ഷേ ഇപ്പം അങ്ങനെ ചെയ്യാനുള്ളൊരു വകുപ്പില്ലാത്തതുകൊണ്ട് മാത്രമാണ് നിങ്ങളെപ്പോലുള്ളവരുടെ മുമ്പിൽ നമ്മൾ വന്ന് നിൽക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് അങ്ങോട്ട് ലോകം കീഴടക്കിയ ആ ഒരു അഹങ്കാരത്തിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഇത് അത്രയും എന്നാ പറയുന്നത്, എൻ്റെ വ്യക്തിപരമായി ഇന്നത്തെ ദിവസം ഞാൻ അനുഭവിച്ചൊരു കാര്യമാണ്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ വന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അല്ലെങ്കിൽ കാരണം ഇത് എല്ലാവരും അനുഭവിക്കുന്ന ഒരു കാര്യമാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും ഈ അക്ഷയയിലിരിക്കുന്ന ചേച്ചിമാർക്ക് എന്തോ ഒരു ഭയങ്കര അധികാരമുള്ള പോലത്തെ ഒക്കെ ഒരു ചിന്തയുണ്ട്. ജില്ലാ കളക്ടറിന് പോലും അത്രയും ഒരു പവർ കാണത്തില്ല, ഹെഡ് വെയിറ്റ് കാണത്തില്ല, അത്ര ഇതായിട്ടാണ് ചില ചേച്ചിമാരുടെ പെരുമാറ്റം. അവർക്ക് ആ കമ്പ്യൂട്ടറിലോട്ട് അങ്ങോട്ട് തൊട്ട് കഴിയുമ്പോഴത്തേക്കിന് കമ്പ്യൂട്ടർ കണ്ടുപിടിച്ച ആളെക്കാട്ടിലും വലിയൊരു ജാടയോ എന്തൊക്കെയോ ഒരു തലക്കനോ ഒക്കെ വരും. അതുകൊണ്ട് ഈ അക്ഷയയിലെ ചേച്ചിമാരോട് ഒന്നേ പറയാനുള്ളൂ, ആയവരോടൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോൾ ഞങ്ങളെപ്പോലുള്ളവരൊക്കെ ഇട്ടേരെ പ്രായമായവരോട് കാണിക്കുമ്പോൾ ഒറ്റ കാര്യം ചിന്തിക്കുക, പഴുത്തില വീഴുമ്പോൾ പച്ചില ചിരിക്കും. പക്ഷേ ഈ പച്ചില ഒരു ദിവസം പഴുക്കുകയും ചെയ്യും വീഴുകയും ചെയ്യും, അത് മറക്കരുത്. കുറച്ചൊരു തലക്കനൊക്കെ ഒന്ന് കുറച്ചേരെ. നമ്മൾ ഉണ്ട ചോറിന് നന്ദി കാണിക്കണം എന്ന് പറയുന്ന പോലെ മേടിക്കുന്ന കൂലിക്കുള്ള പണി ചെയ്യാനേ നിങ്ങളോട് പറയുന്നുള്ളൂ, അല്ലാതെ നമുക്ക് നിങ്ങളുടെ ഓശാരം ഒന്നും വേണ്ട. നമ്മൾ നിങ്ങളുടെ സൗജന്യം മേടിക്കാനും അല്ല വരുന്നത്, നിങ്ങൾ പറയുന്ന പൈസ അടച്ചേച്ച് നിങ്ങൾ ആ ഒരു സർവീസ് കൈപ്പറ്റുന്നവരാണ് നമ്മൾ, അല്ലാതെ നിങ്ങളുടെ ഓശാരം മേടിക്കാൻ വരുന്നവരല്ല. അപ്പം കുറച്ചൊരു മാന്യത അവിടെ വരുന്ന ആൾക്കാരോടൊന്ന് കാണിക്കണം കേട്ടോ, ഇതൊന്ന് പറയണം തോന്നി. അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇതേ അനുഭവങ്ങൾ ഇതേപോലെ അക്ഷയയിലെ ചേച്ചിമാരുമായിട്ട് എന്നായിരുന്നു ചേച്ചിമാരുടെ കയ്യിൽ നിന്ന് ഇതേപോലത്തെ അനുഭവം കിട്ടി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ വീഡിയോ ഇട്ടതിൻ്റെ പേരിൽ എനിക്ക് തെറിവിളി കേൾക്കേണ്ടി വരും. അതുകൊണ്ടാണ് അനുഭവങ്ങളുള്ള ആൾക്കാർ ആരെങ്കിലും ഈ വീഡിയോ കാണുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ ഇടയ്ക്ക് ഒരു ബ്രേക്ക് വന്നത് വേറെ ഒന്നുമല്ല, എന്നെ ഇപ്പം ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരുന്നതിനിടയിൽ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു കേട്ടോ. അപ്പം അതും കൂടെ നിങ്ങളോട് പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. എന്നെ 1.5 മണിക്കൂർ ക്യൂവിൽ നിർത്തി എന്നെ കൊണ്ട് 100 രൂപ ഫീസും അടപ്പിച്ച് ആ വളരെ ബഹുമാനപ്പെട്ട മാഡം എനിക്ക് ചെയ്തു തന്ന സർവീസ് എന്ന് പറയുന്നത് ഞാൻ ചക്കെന്ന് പറഞ്ഞപ്പം അവരെനിക്ക് ചെയ്തു തന്നത് കൊക്കെന്നാണ്. അതായത് ഞാൻ എന്ത് പറഞ്ഞു അതിന് വിപരീതമായിട്ടാണ് അവർ ഇപ്പം എനിക്ക് ചെയ്തു തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇനി നാളെ ഞാൻ വീണ്ടും മെനക്കെട്ട് അക്ഷയയിൽ പോയി വീണ്ടും അതിനുള്ള ആപ്ലിക്കേഷൻ കൊടുക്കണം. അപ്പം നമ്മുടെ സമയത്തിന് വിലയില്ല, നമ്മുടെ പൈസയ്ക്ക് വിലയില്ല, ഒന്നിനും വിലയില്ലാത്തൊരു രീതിയാണ്. അതായത് ഞാൻ അവരോട് വ്യക്തമായിട്ട് പറഞ്ഞതാണ് എനിക്ക് ഇന്നതാണ് ആവശ്യം ഇന്ന കാര്യത്തിന് വേണ്ടിയാണ്. ഇത് അറിയത്തില്ലെങ്കിൽ അവർക്ക് അറിയില്ല എന്ന് പറഞ്ഞു വിടാം നമ്മളെ. നമ്മളോട് കാശും മേടിച്ച് 1.5 മണിക്കൂർ രാവിലെ 10:30 ഞാൻ അവരുടെ മുമ്പിൽ 10:30 ഞാൻ അവരുടെ മുമ്പിൽ കൗണ്ടറിന് മുന്നിൽ ചെന്ന് നിന്നിട്ട് അതായത് ടോക്കൺ എടുത്തത് 10:30 10:30 ഞാൻ ആ കൗണ്ടറിന്റെ ഫ്രണ്ടിൽ ചെന്നിരിക്കുന്നത്. അവിടെ ചെന്ന് നിന്നിട്ട് 11:30 ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്.
അക്കൗണ്ടന്റ് ഫ്രണ്ടിൽ നിന്ന് മാറിയത്. പിന്നെയാണ് ഞാൻ എൻ്റെ വണ്ടിയുടെ പെറ്റിയൊക്കെ അടയ്ക്കാൻ വേണ്ടി മാറിയത്. അപ്പം ആ 1.5 മണിക്കൂർ ഞാൻ അവരുടെ മുമ്പിൽ നിന്ന് ഇങ്ങനെ നിന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ട ഒരു ഫോം മാത്രമാണ്, അതിനുവേണ്ടിയാണ് 1.5 മണിക്കൂർ എന്നെ നിർത്തിയത്. അത്രയും നേരം നിന്നിട്ട് എനിക്ക് ചെയ്തു തന്നത് നേരെ തലതിരിഞ്ഞ കാര്യമാണ്. ഇനിയിപ്പോൾ ഞാൻ അതിനുവേണ്ടി വീണ്ടും പോകണം. അപ്പം എനിക്ക് ഈ തന്ന പൈസയുടെ നഷ്ടവും അതേപോലെ എൻ്റെ ഈ സമയം ഇന്നൊരു ദിവസം അതിൻ്റെ പേരിൽ പോയി, നാളെയും പോകും. അപ്പോൾ എനിക്കുണ്ടാകുന്ന നഷ്ടങ്ങളൊക്കെ ആരാണ് നികത്തി തരുന്നത്? നമുക്കൊന്നും ഒരു വിലയില്ലേ? ഈ അക്ഷയയിലൊക്കെ ജോലിക്കെടുക്കുന്നതിൻ്റെ മാനദണ്ഡം എന്തുവാ? കുറച്ചൊക്കെ തലയ്ക്കകത്ത് വെളിവും വെള്ളിയാഴ്ചയുള്ള ആൾക്കാരെ ഒന്ന് ജോലിക്കെടുക്കുക കേട്ടോ. കാരണം നമുക്ക് ജനങ്ങൾക്ക് ഇങ്ങനെ ഓരോ സർട്ടിഫിക്കറ്റുകൾക്കും വേണ്ടിയിട്ട് എനിക്ക് കഴുത്തൊക്കെ വേദന എടുക്കുന്നുണ്ട് കേട്ടോ സത്യമായിട്ടും. ഞാനിങ്ങനെ അവിടെ ചെന്ന് ഇങ്ങനെ നീണ്ട് ഇങ്ങനെ നിന്ന് നമ്മൾ അവരോട് ഇങ്ങനെ ആ 1.5 മണിക്കൂറത്തെ നിൽപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഇപ്പോൾ എനിക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഹൈറ്റും വെയിറ്റും ഉള്ള ആളായതുകൊണ്ട് നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ബാക്ക് പെയിൻ ഉള്ള ആളാണ്. അപ്പോൾ അതിൻ്റേതായൊക്കെ ഒത്തിരി പ്രശ്നമുണ്ട് കേട്ടോ. പിന്നെ കാല് ഫ്രാക്ചർ ആയിട്ടുണ്ടായിരുന്നു, അതിൻ്റേത് എനിക്ക് ശരിക്കും ക്ലിയർ ആയിട്ടില്ല. എനിക്ക് അത്യാവശ്യം വേദനയൊക്കെ ഉണ്ട്. അപ്പം എനിക്കന്ന് ഇപ്പോൾ എല്ലാം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കിനും മൊത്തത്തിൽ വല്ലാത്തൊരു പ്രശ്നമാണ്. അപ്പം ഈ ജോലിക്കെടുക്കുമ്പം, ഈ അക്ഷയയിലേക്കൊക്കെ ജോലിക്കെടുക്കുമ്പോൾ കുറച്ചൊരു വെളിവും വെള്ളിയാഴ്ചയുള്ള ആൾക്കാരെ എടുക്കാൻ ശ്രദ്ധിക്കണം. കാരണം ഇങ്ങനെ പറയുന്നത് തലകീഴായിട്ട് ചെയ്തു തരുമ്പോൾ, ഇതിപ്പം എനിക്ക് കറക്റ്റായിട്ട് ഇപ്പോൾ ഒരു ഫീഡ്ബാക്ക് കിട്ടിയതുകൊണ്ട് ഇന്ന മിസ്റ്റേക്ക് കൊണ്ടാണ് എൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടാത്തതെന്നറിയും. അല്ലാതെ കുറച്ച് ഇതൊന്നും അന്വേഷിക്കാൻ അറിയാമല്ലാത്ത ഒരാൾക്കാരാണെങ്കിൽ അവർ അയ്യോ ഞാൻ സർട്ടിഫിക്കറ്റിന് അപേക്ഷിച്ച് കിട്ടിയില്ല, വീണ്ടും അപേക്ഷിക്കാൻ പോകാമെന്ന് പറയും. പക്ഷേ അതിൻ്റെ അകത്ത് സംഭവിക്കുന്നത് ഇതേപോലെയാണ്. നമ്മൾ പറയുന്ന കാര്യങ്ങളല്ല ഇവർ നമുക്ക് ചെയ്തു തന്നുകൊണ്ടിരിക്കുന്നത്. വ്യക്തമായിട്ട് ഞാൻ പറയുകയാണ്, നമ്മൾ പറയുന്ന കാര്യങ്ങളായിരിക്കില്ല ഇവർ നമുക്ക് ചെയ്തു തരുന്നത്. ഇപ്പം എൻ്റെ കാര്യത്തിൽ അതാണ് നടന്നിരിക്കുന്നത്. നമ്മൾക്ക് ഈ ഒരു ജനസേവന കേന്ദ്രങ്ങൾ, അതായത് ജനങ്ങളെ സേവിക്കാൻ വേണ്ടി സർക്കാർ ഇങ്ങനെ ഈ അക്ഷയ കേന്ദ്രങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, പല ഓഫീസുകളിലും സർട്ടിഫിക്കറ്റുകൾക്ക് വേണ്ടി ആൾക്കാർ കയറി ഇറങ്ങി നടന്ന് മടുക്കുന്നത് കണ്ടിട്ടായിരിക്കും. ഒരുപക്ഷെ ഞങ്ങളെപ്പോലുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ടല്ല, ഞങ്ങളുടെ ആ ഒരു കഷ്ടപ്പാട് കുറയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കും സർക്കാർ ഇങ്ങനെ ഒരു ജനസേവന കേന്ദ്രം ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അത് നിങ്ങളെപ്പോലുള്ളവരെ നമുക്ക് ഇരട്ടിപ്പണിയാണ് ഉണ്ടാക്കിത്തരുന്നത്. എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും ഭേദമാണ്, ഒരു ഓഫീസിൽ ചെന്ന് നേരിട്ട് ഇതിൻ്റെ എന്താ ചെയ്യേണ്ട സാറെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. ഇവിടെ ഇരിക്കുന്നവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്, നമ്മളതാണ്ട് പിച്ച മേടിക്കാൻ ചെന്ന് നിൽക്കുന്ന പോലെ. ഇപ്പോൾ എനിക്ക് ഇത്രയും ഞാൻ റൈസായിട്ട് സംസാരിക്കണമെന്ന് ഉദ്ദേശിച്ചല്ല കേട്ടോ. കാരണം ഞാൻ എൻ്റെ ഇന്നത്തെ ഒരു ദിവസം, ആ 100 രൂപ എന്നുള്ളത് പോട്ടെ, 100 രൂപയും വണ്ടിക്കൂലിയും പോട്ടെ, ഇന്നത്തെ എൻ്റെ ഒരു ദിവസം വേസ്റ്റ് ആയിപ്പോ. ഇപ്പം 5 മണിയാകാം റൈസ് സമയം, 4:30 കഴിഞ്ഞു. ഇനി ഞാൻ എപ്പം വീണ്ടും പോയി ഇന്നത്തെ ദിവസം എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ നാളെ ഒരു ദിവസത്തെ മുഴുവൻ പ്രോഗ്രാംസ് മാറ്റി വെച്ചിട്ട് നാളത്തെ എൻ്റെ കാര്യങ്ങളെല്ലാം മാറ്റിയിട്ട് വേണം ഞാൻ നാളെ വീണ്ടും ഇതിൻ്റെ പുറകെ പോകാൻ. അപ്പം നമുക്കൊന്നും ഒരു വിലയില്ലേ? കുറച്ചൊക്കെ ഒരു എന്നാ പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാങ്ങിക്കുന്ന പൈസയ്ക്കുള്ള കുറച്ചൊരു ആത്മാർത്ഥത കാണിക്കുക. നാളെ എന്തായാലും, ഇന്ന് ഞാൻ പ്രതികരിച്ചില്ല കേട്ടോ, സത്യത്തിൽ അത് എൻ്റെ നിന്ന് വന്നൊരു തെറ്റാണ്. അത്രയും ഡിലേ അവർ കാണിച്ചപ്പോൾ ഞാൻ അവരോട് പ്രതികരിക്കുക, ഞാൻ എൻ്റെ കാര്യം നടക്കട്ടെ, കാര്യം നടക്കട്ടെ എന്ന് ഏതൊരു സാധാരണക്കാരും ചിന്തിക്കുന്ന പോലെ എൻ്റെ ആവശ്യം നടക്കട്ടെ എന്ന് വിചാരിച്ച് ഞാനും അങ്ങനെ ചിന്തിച്ച് നിന്നതുകൊണ്ട് ഇന്ന് ഞാൻ പ്രതികരിച്ചില്ല. പക്ഷേ നാളെ എന്താന്ന് പറഞ്ഞാലും ഞാൻ അവിടെ ചെല്ലുകയും ചെയ്യും, അവരോട് ഇത് പറയുകയും ചെയ്യും. രണ്ടെണ്ണം പറഞ്ഞിട്ട് തന്നെ ഞാൻ പോരത്തുള്ളൂ. അപ്പോൾ എനിക്കിത് നിങ്ങളോടൊന്ന് പറയണമെന്ന് തോന്നി കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. പിന്നെ എന്നാ പറയുന്നത്, ഇതേപോലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഒരക്ഷയ അല്ലെങ്കിൽ വേറൊരു അക്ഷയം ഉണ്ട് നമുക്ക് പോകാൻ. എന്നെപ്പോലെ ഞാൻ ഇന്ന് ചെയ്ത വലിയൊരു തെറ്റ് നിങ്ങളെങ്കിലും ആവർത്തിക്കാതിരിക്കുക. നമ്മൾ എന്നാ പറയുന്നത്, ഇവരുടെ മുമ്പിൽ ഇങ്ങനെ പട്ടിയെപ്പോലെ കുനിഞ്ഞ് താന്ന് നിന്ന് കൊടുക്കുന്നതിനെക്കാട്ടിലും ഭേദം നമ്മൾ അവിടെ അവരോട് പറയാനുള്ള അന്നേരം പറഞ്ഞ് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നതാണ് നല്ലത്. കാരണം അങ്ങനെ ഒരു 10 പേര് പറഞ്ഞു കഴിയുമ്പോൾ ഇവിടുമാരൊക്കെ നല്ല മര്യാദയാവും, അല്ലെങ്കിൽ ഇവരുടെ തലക്കനം ഒന്നിനൊന്നിന് കൂടിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്നാ പറയുന്നത്, പ്രതികരിക്കേണ്ട സ്ഥലങ്ങളിൽ അന്നേരം പ്രതികരിക്കുക. ഇന്ന് എനിക്ക് പറ്റിയൊരു വലിയൊരു തെറ്റാണ്, അതിനി ആവർത്തിക്കാതിരിക്കാൻ ഞാനും ശ്രമിക്കുന്നതായിരിക്കും. പ്രതികരിക്കേണ്ട സ്ഥലങ്ങളിൽ പ്രതികരിക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ, ഇതൊന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്.